അഭയനിലാവുമായി കനിവിൻ്റെ ഇതളാർന്ന മലരായി അറിവിൻ പൊരുൾ ചേർന്ന മധുവായി നിറവിൻ്റെ ചരിതം തീർത്തിടും ഫുർഖാൻ നിറവിൻ്റെ ചരിതം തീർത്തിടും ഫുർഖാൻ കർമ്മഭൂമിയിൽ സ്നേഹധാരയായി ധർമ്മകാന്തിയിൽ വർണ്ണശോഭയായി കർമ്മഭൂമിയിൽ സ്നേഹധാരയായി ധർമ്മകാന്തിയിൽ വർണ്ണശോഭയായി വികസന വീതിയിൽ തുടരും സേവനം ധാർമ്മിക ഭൂമിയിൽ വിടരും പൂവനം വികസന വീതിയിൽ തുടരും സേവനം ധാർമ്മിക ഭൂമിയിൽ വിടരും പൂവനം കനിവിൻ്റെ ഇതളാർന്ന മലരായി അറിവിൻ പൊരുൾ ചേർന്ന മധുവായി നിറവിൻ്റെ ചരിതം തീർത്തിടും ഫുർഖാൻ നിറവിൻ്റെ ചരിതം തീർത്തിടും ഫുർഖാൻ കർമ്മഭൂമിയിൽ സ്നേഹധാരയായി ധർമ്മകാന്തിയിൽ വർണ്ണശോഭയായി കർമ്മഭൂമിയിൽ സ്നേഹധാരയായി ധർമ്മകാന്തിയിൽ വർണ്ണശോഭയായി ഇരുളുമാറ്റി ജ്ഞാനജാലകം തുറക്കയായി കരളുറച്ച സേവനത്തിൻ നറുമണങ്ങളായി കർമ്മഭൂമിയിൽ സ്നേഹധാരയായി ധർമ്മകാന്തിയിൽ വർണ്ണശോഭയായി കർമ്മഭൂമിയിൽ സ്നേഹധാരയായി ധർമ്മകാന്തിയിൽ വർണ്ണശോഭയായി. ഫുർഖാൻ വളരുകയാണ്. സമൂഹത്തെ ചൂഴ്ന്നു നിൽക്കുന്ന സാംസ്കാരിക പ്രതിസന്ധികൾ കണ്ടെടുത്ത് പരിഹാരക്രിയകൾ തീർക്കുകയാണ്. ആദർശബോധത്തിൻ്റെ കരുത്തിൽ സുചിന്തിത നിലപാടുകളോടെ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ നേർരേഖയിൽ അൽ ഫുർഖാനിന് ഇനിയുമേറെ പോകാനുണ്ട്. നടന്നു നീങ്ങിയ കനൽപഥങ്ങളിൽ തണലും സ്നേഹവും നൽകിയ മുഴുവൻ ആളുകളെയും ഇവിടെ ഞങ്ങൾ സ്മരിക്കുകയാണ്. ഇനിയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ.